നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തക്കാളി തന്നു കഴിച്ചില്ല, ഇനി വെള്ളം തന്നു കുടിച്ചില്ല, ഇനിയിപ്പോ പച്ചമുളക് കഴിച്ചു തിന്ന് പിണങ്ങിട്ട് കാര്യമില്ല. വെറുതെ പട്ടിണി കിടന്നിട്ട് ഒരു കാര്യമില്ല. ഇതെങ്കിലും ഒന്ന് തിന്നു പ്ലീസ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹാരം കാണാന്നേ. കഴിക്കും മുളകാണിത് കഴിക്കുന്നതാ. നല്ല കുട്ടി, അങ്ങനെ പറഞ്ഞതനുസരിക്കട്ടാ. കഴിക്കും, മുഴുവൻ കഴിക്കണം. മുഴുവൻ കഴിക്കണം. 2 മാസത്തെ പഴക്കേ കാണുള്ളൂ കേട്ടോ. നല്ല എരിവ് കാണും. വെള്ളം കുടിക്കണം കേട്ടോ. ഒറ്റക്കാലിൽ നിന്ന് കാല് കടയില്ലേ, അവിടെ വെച്ചിട്ട് തിന്നോ. എന്തിനാ ഇത്ര ആർത്തി? കുട്ടിയായിട്ട് മുഴുവൻ കഴിക്കണേ. ഒരെണ്ണം കൂടി തരട്ടെ. അട്ട അതിന് താഴെട്ടെ. തക്കാളിയാണ് കേട്ടോ, നല്ല പഴക്കം കാണും. സൂക്ഷിച്ച് കഴിക്കി. ഫുള്ള് വൃത്തികേടാക്കുമല്ലേ. ഇവിടെ ക്ലീൻ ചെയ്യാനൊന്നും വേറെ ആരുമില്ല. എല്ലാം കൊത്തി വലിച്ചെറിയാനല്ല പറഞ്ഞു, കഴിക്കാനാ പറഞ്ഞു. തോന്നി നല്ല വിശപ്പ് കാണുന്നു. ഒരു മുളക് കൂടി തരട്ടെ.